അതായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഇവിടെ നമ്പർ ഓഫ് റിങ്സ് ഇതിപ്പോൾ കൂടുതലുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ മിനിമം 2 പ്രഷർ റിങ്, ഒരു ഓയിൽ റിങ്. ഇപ്പോൾ ഇവിടെ എത്ര ഗ്രൂപ്പ് വേറെ അഡീഷണൽ ഉണ്ടോ അതെല്ലാം കംപ്രഷൻ റിങ്ങിനാണ്. ഒരു ഓയിൽ റിങ്ങേ ഉണ്ടാവുകയുള്ളൂ. ലാസ്റ്റിലുള്ളത് ഓയിൽ റിങ്. സർ ഈ റിങ് എന്ന് പറഞ്ഞാൽ പിസ്റ്റണുമേ പിന്നെ വെച്ച് പിടിപ്പിക്കുന്നതാണോ? അതിലൊരു ഗ്രൂവ് നമ്മളിപ്പോൾ കീ ഹോള് ഇപ്പോൾ ഷാഫ്റ്റിൽ മൂവ് ചെയ്യുമ്പോൾ 2 ഷാഫ്റ്റുകളെ തമ്മിൽ കീ ഉപയോഗിച്ച് കണക്ട് ചെയ്യുമ്പോൾ ഷാഫ്റ്റിൻ്റെ മാറ്റിംഗ് പീസിലും കണക്റ്റിംഗ് ഷാഫ്റ്റിലും രണ്ടിലും കൂടിയായിട്ട് ഹാഫ് പോർഷനിൽ കീവേ കട്ട് ചെയ്തിട്ടല്ലേ കീ ഇടുന്നത്. അതുപോലെ പ്രഷർ ഈ പിസ്റ്റൺ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് പിസ്റ്റണിൽ എന്ത് ചെയ്യും, റിങ് കൊടുക്കും, റിങ്ങിനുള്ള ഗ്രൂവ് കൊടുക്കും. അതിലേക്കാണ് മെറ്റലാവണമെന്നില്ല, അത് ഒരു വേറൊരു മെറ്റീരിയലാണ്. അതൊരു ആ മെറ്റീരിയൽ ഏതാണെന്ന് നോക്കണമെന്ന്. അത് നമ്മൾ extreme outer position, extreme outer position of the piston. But we need a reference. എവിടെ നിന്ന് തുടങ്ങണം? ഇതിപ്പോൾ കറക്റ്റ് ആക്യുറേറ്റ് ആയിരിക്കണമെന്നില്ല. For that a reference point, we need a reference point that, so we are taking the coinciding point of that piston with liner. പിസ്റ്റണും ലൈനറും തമ്മിലുണ്ടാകുന്ന ഒരു പോയിന്റിനെ നമ്മൾ എന്ത് ചെയ്യും, റഫറൻസ് ആക്കി എടുക്കും. സർ മറ്റേത് എക്സാക്റ്റ് അല്ല എന്ന് പറഞ്ഞാൽ ഏതാ? ഈ ഔട്ടറിലാണ്. ദിസ് ഈസ് ദ ഔട്ടർ. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് കുറച്ച് ഇങ്ങോട്ട് നിന്നാലോ ഒക്കെ അതെന്ത് ചെയ്യുന്നു, ഒരു അനക്കമില്ലാതെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യണം, ഒരു റഫറൻസിന് വേണ്ടിയിട്ട് ആ കോയിൻസൈഡിങ് ഡിവിഷൻ നമ്മൾ എടുക്കും. കറക്റ്റ് ആണോ? ആ കോയിൻസൈഡിങ് ഡിവിഷൻ ഇവിടെ മാർക്ക് ചെയ്തു, ഈ ലൈൻ. അത് ആ ചോക്കിങ് എടുക്കുക. നിങ്ങൾക്ക് ഇതാണ് റഫറൻസ്. ഇതിനെ വെച്ചുകൊണ്ടാണ് നിങ്ങൾ എന്ത് ചെയ്യുന്ന, ഇവിടെ സ്കെയിൽ, ആ മീറ്റർ സ്കെയിൽ വെച്ചിട്ട് ഇവിടെ നിന്ന് നേരെ ഇതിനെ അങ്ങ് വരയ്ക്കണം. ആ സ്കെയിൽ വെച്ചിട്ട് മീറ്റർ സ്കെയിൽ അവിടെ നിന്ന് എടുത്തിട്ട് ആ മീറ്റർ സ്കെയിൽ വെച്ചാണ് ഇത് വരയ്ക്കുന്നത്, പരീക്ഷയ്ക്കായാലും. എന്നിട്ട് ദെൻ യു ഹാവ് ടു റൊട്ടേറ്റ് ഇറ്റ് ഔട്ട്വേർഡ്. Then again it coincide with one point. This is another point. Coincide in a point. Then measure this much distance. This much distance. Suppose it is 54 centimeter. Mark 26 from this point. 26. This one is the, ഈ മാർക്ക് ചെയ്തല്ലോ 26. ദെൻ ഇത് രണ്ടും അങ്ങ് നമ്മൾ മാറ്റും. ദിസ് ഈസ് ഔട്ടർ ഡെഡ് സെന്റർ, ODC.